ഗെയിമിംഗ് വിത്ത് പാണ്ട എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് പറയാൻ പോകുന്നത് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം തന്നെയാണ് ഗൈസ്. അപ്പോൾ ഇന്ന് ഫ്രീ ഫയർ ഓപ്പൺ ചെയ്ത് ഒരു ഗെയിം കളിച്ചാൽ അപ്പോൾ തന്നെ കാണിക്കും യുവർ സെർവർ ഈസ് ഡൗൺ, അങ്ങനത്തെ ഇങ്ങനെ എഴുതി കാണിക്കുന്നു ഗൈസ്. അത് വേറെ ഒന്നും തന്നെയല്ല ഗൈസ്, ഗരേന എന്തോ ഒരു ബഗ്ഗാണ് ഗൈസ്. ഇന്നലെ അപ്ഡേറ്റ് ചെയ്യുന്നത് ഒരു ബഗ്ഗാണ് ഗൈസ്. അത് ഞാനൊരു കുറേ കളി കളിച്ചു ഗൈസ്, എന്നിട്ടും എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓട്ടോ ബാക്കായി പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഇത് വെച്ചാൽ ഗരേനക്കാർക്കുള്ള എന്തോ ഒരു ബഗ്ഗാണ് ഗൈസ്. അപ്പോൾ അതാരും വിഷയമാക്കിയൊന്നും വേണ്ട, സീനില്ല, നാളെ പോകും ഗൈസ്. അപ്പോൾ എന്നാ പറയണ്ട്, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണം കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന് സെറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, മാക്സിമം ഫ്രീ ഫയർ കളിക്കുന്ന ഗ്രൂപ്പിലേക്കുള്ള ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ ബൈ ഗൈസ്.